നമസ്തേ. സത്യവാക്യം ഗുരുവാകുന്ന ഒരു ദൈവമാണ്. 1998 സപ്തവർണ്ണ ദന്തഗോപുരം എന്നീ പേരിലെ 2 ഖണ്ഡകാവ്യങ്ങൾ ഞാൻ എഴുതിയത്. മണിപ്രവാള ശൈലിയിൽ 534 വരികളിൽ 5 വൃത്തങ്ങളിലായി 5 ഭാഗങ്ങളിലായാണ് സപ്തവർണ്ണ ചമയ്ക്കപ്പെട്ടിട്ടുള്ളത്. അക്കാലത്ത് ഞാൻ അനുഭവിച്ച മാനസിക വ്യതയിൽ നിന്നും ജീവിത സാഹചര്യങ്ങളിൽ നിന്നും രൂപം കൊണ്ട സൃഷ്ടിയാണ് സപ്തവർണ്ണ. യുവാവായ ചിത്രകാരൻ, യുവതിയായ സപ്തവർണ്ണ, യുവാവായ രാജാവ് എന്നീ 3 കഥാപാത്രങ്ങളാണ് സപ്തവർണ്ണയിലുള്ളത്. അതിലെ 1-ാം ഭാഗം ഞാൻ അവതരിപ്പിക്കട്ടെ. ഉണർന്നു ഹസിപ്പു പൂർവദിക്കില്ലരുണിമയാലേ തങ്കക്കതിരിൻ പ്രശോഭ എങ്ങും കുങ്കുമധൂളി കുടഞ്ഞു. അർക്കനുണർന്നു ഹസിപ്പു പൂർവദിക്കില്ലരുണിമയാലേ തങ്കക്കതിരിൻ പ്രശോഭ എങ്ങും കുങ്കുമധൂളി കുടഞ്ഞു. നീകാരമുത്തുകൾ കോർത്തു നിൽക്കും നീടുറ്റദാരുശിഖരേ സംഗീതഗീതകം പാടി ചെറുവണ്ണാത്തി പത്രം വിതിർത്തു. നമ്രമുഖികളായി മേവു തളിർവല്ലി തൻ വെള്ളില കയ്യിൽ വർണ്ണാഭയാൽ കുട്മളങ്ങൾ ദല കണ്ണു തുറക്കുവാനായി. അമ്പരത്തെയൊന്നു മുത്താൻ വെമ്പുമദ്രിതൻ പാദം നമിച്ചു. വെള്ളിക്കൊലുസുകൾ ചാർത്തി പുഴത്തുള്ളിയൊഴുകുന്നു ചേലിൽ. ഗന്ധത്തളികയുമേന്തി നൽവസന്തം വിരുന്നു വന്നല്ലോ. സന്ദേശവാഹകനപ്പോ ഹൃദ്യം മന്ദപവനൻ രസിപ്പൂ. കണ്ണാടി വാരിജം തന്നിൽ കണ്ടു സ്വർണയഭ്രങ്ങൾ തൻ ലാസ്യം. പച്ചതൃണമെത്തമീതെ വന്നു നിശ്ചലം നിന്നു തരുണൻ. കാവിവാസൊന്നുടുത്തു കൃശകായത്ത വേട്ടി മറച്ചു. സൗവ്യഭുജത്തിന്റെ സ്കന്ധേ ഹ്രസ്വകമ്പിളി സഞ്ചിയുലാവൂ. ഭുഗ്നം പിരിഞ്ഞു വളർന്നു ചുമൽ തട്ടിക്കിടപ്പു കാർക്കേശം. ദൂരന്തരാളം തഴുകാൻ വണ്ണം ദീക്ഷ നിറഞ്ഞു പടിഞ്ഞു. തൂമന്ദഹാസം പൊഴിച്ചു യുവകോമളൻ ക്ഷോണിയാം ജന്മേ. വന്ദനം ചെയ്തു നിവർന്നു മന്ദം ചന്ദനച്ചോലിറങ്ങി. മൂർധാവുദകത്തിൽ താത്തി മെല്ലെ ഗായത്രി മന്ത്രമുതിർന്നു. ഈറവസ്ത്രത്താൽ കരേറി കൊച്ചുവാരുറ്റ സഞ്ചി തുറന്നു. ചക്രാങ്കത്തൂവല്ലെടുത്തു മഷിച്ചെപ്പുകളോരോന്നെടുത്തു. പാണ്ഡുരഗന്ധാവളം പോ നിൽക്കും പാറതൻ തുങ്കതലത്തിൽ. സ്നേഹത്തിൻ നീലിമയാലെ ഹർഷഭാവത്തിൻ ശില്പിയ പോലെ ചിത്രമവനൊന്നു തീർത്തു. ദൃശം ചിത്രശലഭം പിറന്നു. ആരുണ്യമേള പടർത്തി പൊയ്ക സാരസപ്പൂക്കൾ വിടർന്നു. സത്യത്തിൻ വെണ്മ വരയ്ക്ക് മാടത്തത്തകൾ ചിറകിട്ടടിച്ചു. ദേവദാരുവിൻ ചുവട്ടിൽ ചെന്നു ജീവകാരുണ്യവാൻ പോലെ. സങ്കൽപ്പരത്നപീഠത്തിൽ ഒരു പങ്കജാസനനെ പോലെ. ചിത്രകാരനാം വയസ്സിൻ മോതം ചമ്രം പിണഞ്ഞങ്ങിരുന്നു. ചിത്തം കവരും പ്രകൃതി നൽകും ചിത്രമവനാസ്വദിപ്പൂ. എന്നെയും രക്ഷിക്കു ദേവാ ഒരു ക്രന്ദനം കേൾക്കുന്നു അപ്പോൾ. ആരാനു നീയെന്നു ചൊല്ലു ചിത്രകാരനുരപ്പൂ വിവശം.
പൊങ്ങിടും രോദനം നിർത്തു, ക്ഷണമെങ്ങു നീ നിൽപ്പങ്ങു കാട്ടൂ. ജന്മം കൊടുക്കുവാനോരോ വർണ്ണചിത്രം വരച്ച ശിലയിൽ എന്റെ ആത്മാവു വിലയം ചെയ്തു സംവത്സരങ്ങൾ കഴിഞ്ഞു. കാനകത്തിൻ നടുവിൽ ഞാൻ ഒരു കാടത്തി പെണ്ണായി ജനിച്ചു. തീണ്ടാരിപ്രായം കഴിയേ യുവചാണ്ടാലനെന്നെ കൊതിച്ചു. കാനനത്തിൻ നടുവിൽ ഞാൻ ഒരു കാടത്തി പെണ്ണായി ജനിച്ചു. തീണ്ടാരിപ്രായം കഴിയേ യുവചാണ്ടാലനെന്നെ കൊതിച്ചു. വന്യനാം പ്രേമുധാരന്റെ മുന്നിൽ കന്യകാത്വം കാഴ്ചവച്ചു. അണ്ഡമൊന്നെന്നിൽ വളർന്നു, അവൻ ചണ്ടി പോലെന്നെ വെടിഞ്ഞു. തേൻമൊഴി ചിന്തുകളെല്ലാം മുറ്റും കൂരമ്പായെന്നിൽ തറച്ചു. പൂരുഷവഞ്ചിതയാ ഞാൻ ദുഃഖഭാരം ചുമക്കുവാനായൻ ഹൃത്തടമുൾക്കൊണ്ടതില്ല, ഞാൻ ഗർത്തത്തിൽ ചാടി മരിച്ചു. മർത്യശാരീരിക സൗഖ്യം ഒട്ടും മൽപ്രാണനാഗ്രഹമില്ല. അർദ്ധഭാഗത്തിൽ മുറിഞ്ഞ് ശിഷ്ടജന്മമെനിക്കു നീ നൽകൂ. ചേലനുറിയും തടീനി കൊതി തീരപ്പുണർന്നു തിമിർക്കാൻ. തുമ്പക്കുടത്തിൽ ഇരിക്കും മഞ്ഞത്തുമ്പിയെ തൊട്ടു കളിക്കാൻ. ചെങ്കതളിക്കൂമ്പിൻ തുമ്പിൻ തിരി നന്നേ നുണഞ്ഞു നടക്കാൻ. തെന്നലിലാടുന്ന പൂവിൻ രമ്യനർത്തനത്തെ കണ്ടൊന്നാടാൻ. ജന്മമെനിക്കു നീ നൽകൂ, പെണ്ണിൻ ഉന്മവാക്യം വിശ്വസിക്കൂ. അസ്വസ്ഥനായ ചിത്രകാരൻ കഥ വിസ്മയം കേട്ടു കതിപ്പൂ. നാരീമണികൾ തൻ കണ്ണീർ വീഴും പാരിടം യാതന പൂർണം. നിന്നന്തരംഗത്തെ കണ്ടു മുതാ നിന്നിഷ്ട ജീവിതം നൽകാം. പക്ഷേ മറക്കാതിരിക്കൂ, എന്റെ കൽപ്പന സശ്രദ്ധം കേൾക്കൂ. തായ് തൻ മൃതി മുഖം പോലും ഒന്നു കാണുവാനായി കഴിയാത്ത കേവലനാം ചിത്രകാരൻ എന്റെ നോവുകൾ നീ അറിയണം. മുഗ്ധമാം സ്നേഹം പകരും മമ അമ്പ പോലാളിക്ക വീണം. ഉറ്റ ജനകന്റെ സൃഷ്ടി കർമ്മം കൊണ്ട ഭഗിനിയാകീണം. തല്ലിയകലുമടുക്കും ഒരു ചെല്ല സതീർത്ഥ്യയാകീണം. എങ്കിലും നീ എന്നുമെന്റെ നല്ല പൈങ്കിളി കുഞ്ഞു തന്നല്ലോ. എങ്കിലും നീ എന്നുമെന്റെ നല്ല പൈങ്കിളി കുഞ്ഞു തന്നല്ലോ. ഏഴു നിറങ്ങൾ ചാലിച്ചു, ചാരുരൂപത്തിൽ ചിത്രം വരച്ചു. സപ്തവർണ്ണി നീ പിറക്കൂ, ശുദ്ധ ചിത്രകാരൻ മൊഴിയുന്നു. കട്ടിശിലാതലം പൊട്ടി മുഴുത്തിങ്കൾ പോലങ്കന നിൽപ്പൂ. കട്ടിശിലാതലം പൊട്ടി മുഴുത്തിങ്കൾ പോലങ്കന നിൽപ്പൂ.